ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ആര്യസ് ലേണിംഗ്. ഇന്ന് ടൈപ്പ് റൈറ്ററിൻ്റെ 16ാമത്തെ ക്ലാസ്സാണ്. ഇന്ന് നമ്മൾ റിബൺ മൂവ്മെൻ്റ് ആണ് നോക്കുന്നത്. ഓക്കെ, അപ്പോൾ റിബൺ മൂവ്മെൻറ്റ് 3 ടൈപ്സ് ഉണ്ട്. അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെൻറ്റ്, ലെങ്ത് വൈസ് മൂവ്മെൻറ്റ്, ഓട്ടോമാറ്റിക് റിവേഴ്സ് മൂവ്മെൻറ്റ്. റിബൺ മൂവ്മെൻറ്റ് 3 തരത്തിലുണ്ട്. അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെൻറ്റ്, ലെങ്ത് വൈസ് മൂവ്മെൻറ്റ്, ഓട്ടോമാറ്റിക് റിവേഴ്സ് മൂവ്മെൻറ്റ്. അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെൻറ്റിനെ നമുക്ക് റിബൺ ത്രോ മൂവ്മെൻ്റ് എന്നും പറയാം. ഓക്കെ, അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെൻറ്റിനെ റിബൺ ത്രോ മൂവ്മെൻ്റ് എന്നും പറയാം. ദ മൂവ്മെൻറ്റ് ഓഫ് റിബൺ ക്യാൻ ബി ഐഡൻറ്റിഫൈഡ് ഫ്രം റിബൺ സ്പൂൾ ഷാഫ്റ്റ്. The movement of ribbon can be identified from ribbon spool shaft. Number of spool shaft in a typewriter 2. ഓക്കെ, അപ്പം നമുക്ക് എന്താണ് മൂവ്മെൻറ്റ് എങ്ങനെ അറിയാം? റിബൺ സ്പൂൾ ഷാഫ്റ്റ് നോക്കിയാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്, ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നത്. 2 സ്പൂൾ ഷാഫ്റ്റാണ് ടൈപ്പ് റൈറ്ററിൽ ഉള്ളത്. റിബൺ സ്പൂൾ ഷാഫ്റ്റ്, റിബൺ സ്പൂൾ റൊട്ടേറ്റ്സ് വിത്ത് ദ ഹെൽപ്പ് ഓഫ് സ്പൂൾ ഷാഫ്റ്റ് ആൻഡ് മെയിൻ ഷാഫ്റ്റ്. അപ്പോൾ ഈ റിബൺ സ്പൂൾ എങ്ങനെയാണ് റൊട്ടേറ്റ് ചെയ്യുന്നത്? സ്പൂൾ ഷാഫ്റ്റിൻ്റെയും മെയിൻ ഷാഫ്റ്റിൻ്റെയും ഹെൽപ്പിലാണ് റിബൺ സ്പൂള് റൊട്ടേറ്റ് ചെയ്യുന്നത്. റൊട്ടേഷൻ മൂവ്മെൻറ്റ് ട്രാൻസ്മിറ്റ് ടു ദി റിബൺ ഫ്രം മെയിൻ ഷാഫ്റ്റ് ത്രൂ ബീവൽ ഗിയർ. റൊട്ടേഷൻ മൂവ്മെൻറ്റ് ട്രാൻസ്മിറ്റ് ടു ദി റിബൺ ഫ്രം എവിടെ നിന്നാണ്? മെയിൻ ഷാഫ്റ്റ് ത്രൂ ബീവൽ ഗിയേഴ്സ്. മെയിൻ ഷാഫ്റ്റിൽ നിന്നും ബീവൽ ഗിയേഴ്സ് വഴിയാണ് എന്താണ് റൊട്ടേഷൻ മൂവ്മെൻറ്റ് റിബണിലേക്ക് പോകുന്നത്. മെയിൻ ഷാഫ്റ്റിൽ എത്ര ബീവൽ ഗിയേഴ്സ് ഉണ്ട്? 2 എണ്ണം ഉണ്ട്. മെയിൻ ഷാഫ്റ്റിൽ 2 ബീവൽ ഗിയേഴ്സാണുള്ളത്, ലെഫ്റ്റും റൈറ്റും. ദ പാർട്ട് ഓഫ് ടൈപ്പ് റൈറ്റർ വിച്ച് ക്യാരീസ് റിബൺ ഏതാണ്? റിബൺ ക്യാരിയർ അല്ലെങ്കിൽ റിബൺ വൈബ്രേറ്റർ. ദ പാർട്ട് ഓഫ് ടൈപ്പ് റൈറ്റർ വിച്ച് ക്യാരീസ് റിബൺ എന്താണ്? റിബൺ ക്യാരിയർ ഓർ റിബൺ വൈബ്രേറ്റർ. ഓക്കെ, അപ്പോൾ റിബൺ മൂവ്മെൻറ്റ് 3 തരത്തിലാണുള്ളത്. അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെൻറ്റ്, ലെങ്ത് വൈസ് മൂവ്മെൻറ്റ്, ഓട്ടോമാറ്റിക് റിവേഴ്സ് മൂവ്മെൻറ്റ്. അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെൻറ്റിനെ എന്തെന്നും പറയാം? റിബൺ ത്രോ മൂവ്മെൻറ്റ് എന്നും പറയാം. ദ മൂവ്മെൻറ്റ് ഓഫ് റിബൺ ക്യാൻ ബി ഐഡൻറ്റിഫൈഡ് ഫ്രം എവിടെ നിന്നാണ്? റിബൺ സ്പൂൾ ഷാഫ്റ്റ്. നമ്പർ ഓഫ് സ്പൂൾ ഷാഫ്റ്റ് ഇൻ എ ടൈപ്പ് റൈറ്റർ 2. Ribbon spool rotates with the help of spool shaft and main shaft. Rotation movement transmit to the ribbon from main shaft through bevel gears. Main ഷാഫ്റ്റിൽ 2 bevel gears ആണുള്ളത്, റൈറ്റും ലെഫ്റ്റും. The part of typewriter which carries ribbon, ribbon carrier or ribbon vibrator ആണ്. ഓക്കെ, നെക്സ്റ്റ് റിബൺ സ്പൂൾ ഷാഫ്റ്റ് ആണ്. മെയിൻ ഷാഫ്റ്റിൻ്റെയും സ്പൂൾ ഷാഫ്റ്റിൻ്റെയും സഹായത്താലാണ് റിബൺ സ്പൂൾ റൊട്ടേറ്റ് ചെയ്യുന്നത്. ഓക്കെ, റിബൺ സ്പൂൾ റൊട്ടേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്? മെയിൻ ഷാഫ്റ്റിൻ്റെയും സ്പൂൾ ഷാഫ്റ്റിൻ്റെയും സഹായത്താലാണ് റിബൺ സ്പൂൾ റൊട്ടേറ്റ് ചെയ്യുന്നത്. സ്പൂൾ ഷാഫ്റ്റുകൾ കറങ്ങുന്നതിനനുസരിച്ചാണ് റിബണിൻ്റെ നേർരേഖാചലനം ഉണ്ടാകുന്നത്. സ്പൂൾ ഷാഫ്റ്റുകൾ കറങ്ങുന്നതിനനുസരിച്ചാണ് റിബണിൻ്റെ നേർരേഖാചലനം ഉണ്ടാകുന്നത്. ടൈപ്പ് റൈറ്ററിൽ 2 സ്പൂൾ ഷാഫ്റ്റുകളുണ്ട്. ടൈപ്പ് റൈറ്ററിൽ 2 സ്പൂൾ ഷാഫ്റ്റുകളുണ്ട്. സ്പൂൾ ഷാഫ്റ്റിൻ്റെ ലോവർ എൻഡിൽ കണക്ട് ചെയ്തിരിക്കുന്ന ഗിയറാണ് ബീവൽ ഗിയർ. അപ്പോൾ ബീവൽ ഗിയർ എവിടെയാണ് കണക്ട് ചെയ്തിരിക്കുന്നത്? സ്പൂൾ ഷാഫ്റ്റിൻ്റെ ലോവർ എൻഡിലാണ് ബീവൽ ഗിയേഴ്സ് കണക്ട് ചെയ്തിരിക്കുന്നത്. മെയിൻ ഷാഫ്റ്റിൽ എത്ര ബീവൽ ഗിയേഴ്സ് ഉണ്ട്? 2 ബീവൽ ഗിയേഴ്സ് ഉണ്ട്. മെയിൻ ഷാഫ്റ്റിൽ 2 ബീവൽ ഗിയേഴ്സ് ഉണ്ട്. ഓക്കെ, അപ്പോൾ റിബൺ സ്പൂൾ ഷാഫ്റ്റ് എന്താണ്? മെയിൻ ഷാഫ്റ്റിൻ്റെയും സ്പൂൾ ഷാഫ്റ്റിൻ്റെയും സഹായത്താലാണ് റിബൺ സ്പൂൾ റൊട്ടേറ്റ് ചെയ്യുന്നത്. സ്പൂൾ ഷാഫ്റ്റുകൾ കറങ്ങുന്നതിനനുസരിച്ചാണ് റിബണിൻ്റെ നേർരേഖാചലനം ഉണ്ടാകുന്നത്. ടൈപ്പ് റൈറ്ററിൽ 2 സ്പൂൾ ഷാഫ്റ്റുകളുണ്ട്. സ്പൂൾ ഷാഫ്റ്റിൻ്റെ ലോവർ എൻഡിൽ കണക്ട് ചെയ്തിരിക്കുന്ന ഗിയറാണ് ബീവൽ ഗിയർ. മെയിൻ ഷാഫ്റ്റിൽ 2 ബീവൽ ഗിയറുകളുണ്ട്. അപ്പം ബീവൽ ഗിയറുകളും 2 എണ്ണം ഉണ്ടെന്ന് പറഞ്ഞു. സ്പൂൾ ഷാഫ്റ്റുകളും എത്ര എണ്ണം ഉണ്ട്? 2 എണ്ണം ഉണ്ടെന്ന് പറഞ്ഞു. A rod which consists of bevel gears connecting the 2 ribbon spool shaft, അതാണ് മെയിൻ ഷാഫ്റ്റ് അല്ലെങ്കിൽ ലോങ് ഗിയർ ഷാഫ്റ്റ്. A rod which consists of bevel gears connecting the 2 ribbon spool shaft, ഏതാണ്? മെയിൻ ഷാഫ്റ്റ് അല്ലെങ്കിൽ ലോങ് ഗിയർ ഷാഫ്റ്റ്. റിബൺ പൊസിഷൻ ഇൻഡിക്കേറ്റർ അഥവാ കളർ ഇൻഡിക്കേറ്റർ എന്താണ്? അപ്പോൾ അതാണ് നെക്സ്റ്റ്. റിബൺ പൊസിഷൻ ഇൻഡിക്കേറ്റർ അല്ലെങ്കിൽ കളർ ഇൻഡിക്കേറ്റർ. റിബണിൻ്റെ ഏത് ഭാഗമാണ് ഉപയോഗിക്കുന്നത് എന്ന് അറിയാൻ സാധിക്കുന്നതാണ് എന്ത്? റിബൺ പൊസിഷൻ ഇൻഡിക്കേറ്റർ.
റിബണിൻ്റെ ഏത് ഭാഗമാണ് ഉപയോഗിക്കുന്നതെന്ന് അറിയാൻ സാധിക്കുന്നതാണ് റിബൺ പൊസിഷൻ ഇൻഡിക്കേറ്റർ അല്ലെങ്കിൽ കളർ ഇൻഡിക്കേറ്റർ. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ഈ റിബൺ പൊസിഷൻ ഇൻഡിക്കേറ്ററിൽ കുറേയധികം ചിഹ്നങ്ങളായിട്ട് കൊടുത്തിട്ടുണ്ട്. അതെന്തൊക്കെയാണ്? ബ്ലൂ ഡോട്ട് ഉണ്ട്, വൈറ്റ് ഡോട്ട് ഉണ്ട്, വൈറ്റ് ഡാഷ് ഉണ്ട്, റെഡ് ഡോട്ട് ഉണ്ട്. എന്തൊക്കെയാണ്? ബ്ലൂ ഡോട്ട്, വൈറ്റ് ഡോട്ട്, വൈറ്റ് ഡാഷ്, റെഡ് ഡോട്ട്. അതിൽ ഏറ്റവും താഴ്ഭാഗത്തായിട്ട് കാണുന്നതാണ് റെഡ് ഡോട്ട്. ഏറ്റവും താഴ്ഭാഗത്തായിട്ട് കാണുന്നത് എന്താണ്? റെഡ് ഡോട്ട്. നെക്സ്റ്റ് റിബൺ റിവേഴ്സ് പിന്നാണ്. റിബണിൻ്റെ ഓട്ടോമാറ്റിക് ചലനം സാധ്യമല്ലാതെ വരുമ്പോൾ റിബൺ റിവേഴ്സ് പിൻ ഉപയോഗിക്കാം. അപ്പോൾ എവിടെയാണ്? റിബണിൻ്റെ ഓട്ടോമാറ്റിക് ചലനം സാധ്യമല്ലാതെ വരുമ്പോൾ റിബൺ റിവേഴ്സ് പിൻ ഉപയോഗിക്കാം. ഒരു സ്പൂളിലെ റിബൺ പുറത്തേക്ക് പ്രസ് ആവുമ്പോൾ അത് മറുവശത്തെ സ്പൂളിലേക്ക് ഓട്ടോമാറ്റിക്കായി ചുറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ അറിയാമല്ലോ, നമ്മൾ ടൈപ്പ് ചെയ്യുന്നതിനനുസരിച്ച് റിബൺ എന്ത് ചെയ്യും? ഒരു വശത്തു നിന്ന് കറങ്ങി മറ്റു വശത്തേക്ക് ചുറ്റും. അപ്പോൾ ഒരു സ്പൂളിലെ റിബൺ പുറത്തേക്ക് പ്രസ്സാകുമ്പോൾ അത് മറുവശത്തെ സ്പൂളിലേക്ക് ഓട്ടോമാറ്റിക്കായി ചുറ്റും. ഇത് സാധ്യമല്ലാതെ വരുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? റിബൺ റിവേഴ്സ് പിന്ന് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് അത് നമ്മൾ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ റിബണിൻ്റെ ഓട്ടോമാറ്റിക് ചലനം സാധ്യമല്ലാതെ വരുമ്പോഴാണ് റിബൺ റിവേഴ്സ് പിൻ ഉപയോഗിക്കുന്നത്. ഒരു സ്പൂളിലെ റിബൺ പുറത്തേക്ക് പ്രസ്സാകുമ്പോൾ അത് മറുവശത്തെ സ്പൂളിലേക്ക് ഓട്ടോമാറ്റിക്കായി ചുറ്റും. അത് സാധ്യമല്ലാതെ വരുമ്പോഴാണ് റിബൺ റിവേഴ്സ് പിന്ന് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് 3 എണ്ണമാണ് പഠിച്ചിട്ടുള്ളത്. അപ്പോൾ റിബൺ മൂവ്മെൻറ്റ് എന്തായിരുന്നു? 3 ടൈപ്പ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെൻറ്റ്, ലെങ്ത് വൈസ് മൂവ്മെൻറ്റ്, ഓട്ടോമാറ്റിക് റിവേഴ്സ് മൂവ്മെൻറ്റ്. 2 സ്പൂൾ ഷാഫ്റ്റാണ് ടൈപ്പ് റൈറ്ററിലുള്ളതെന്ന് പറഞ്ഞു. ദ മൂവ്മെൻറ്റ് ഓഫ് റിബൺ ക്യാൻ ബി ഐഡൻറ്റിഫൈഡ് ഫ്രം റിബൺ സ്പൂൾ ഷാഫ്റ്റ്. റിബൺ സ്പൂൾ റൊട്ടേറ്റ് വിത്ത് ദ ഹെൽപ്പ് ഓഫ് സ്പൂൾ ഷാഫ്റ്റ് ആൻഡ് മെയിൻ ഷാഫ്റ്റ്. റൊട്ടേഷൻ മൂവ്മെൻറ്റ് ട്രാൻസ്മിറ്റ് ടു ദി റിബൺ ഫ്രം മെയിൻ ഷാഫ്റ്റ് ത്രൂ ബീവൽ ഗിയേഴ്സ്. ഓക്കെ, മെയിൻ ഷാഫ്റ്റിൽ 2 ബീവൽ ഗിയേഴ്സ് ഉണ്ട്, ലെഫ്റ്റിലും റൈറ്റിലും. ദ പാർട്ട് ഓഫ് ടൈപ്പ് റൈറ്റർ വിച്ച് ക്യാരീസ് റിബൺ ആണ് എന്താണ്? റിബൺ ക്യാരി ചെയ്യുന്ന പാർട്ടാണ് റിബൺ ക്യാരിയർ അല്ലെങ്കിൽ റിബൺ വൈബ്രേറ്റർ. പിന്നെ പറഞ്ഞത് റിബൺ സ്പൂൾ ഷാഫ്റ്റാണ്. മെയിൻ ഷാഫ്റ്റിൻ്റെയും സ്പൂൾ ഷാഫ്റ്റിൻ്റെയും സഹായത്താലാണ് റിബൺ സ്പൂൾ റൊട്ടേറ്റ് ചെയ്യുന്നത്. സ്പൂൾ ഷാഫ്റ്റുകൾ കറങ്ങുന്നതിനനുസരിച്ചാണ് റിബണിൻ്റെ നേർരേഖാ ചലനം ഉണ്ടാകുന്നത്. ടൈപ്പ് റൈറ്ററിൽ 2 സ്പൂൾ ഷാഫ്റ്റുകളുണ്ട്. സ്പൂൾ ഷാഫ്റ്റിൻ്റെ ലോവർ എൻഡിൽ കണക്ട് ചെയ്തിരിക്കുന്ന ഗിയറാണ് ബീവൽ ഗിയർ. മെയിൻ ഷാഫ്റ്റിൽ 2 ബീവൽ ഗിയേഴ്സ് ഉണ്ട്. മെയിൻ ഷാഫ്റ്റിൽ 2 ബീവൽ ഗിയേഴ്സ് ഉണ്ട്. അപ്പോൾ 2 സ്പൂൾ ഷാഫ്റ്റുകളും ഉണ്ട്, 2 ബീവൽ ഗിയേഴ്സും ഉണ്ട്. എ റോഡ് വിച്ച് കൺസിസ്റ്റ് ഓഫ് ബീവൽ ഗിയേഴ്സ് കണക്ടിങ് ദ 2 റിബൺ സ്പൂൾ ഷാഫ്റ്റ്. എന്താണ്? മെയിൻ ഷാഫ്റ്റ് അല്ലെങ്കിൽ ലോങ് ഗിയർ ഷാഫ്റ്റ്. അപ്പോൾ എന്താണ് മെയിൻ ഷാഫ്റ്റ്? എ റോഡ് വിച്ച് കൺസിസ്റ്റ് ഓഫ് ബീവൽ ഗിയേഴ്സ് കണക്ടിങ് ദ 2 റിബൺ സ്പൂൾ ഷാഫ്റ്റ് ആണ് മെയിൻ ഷാഫ്റ്റ് അല്ലെങ്കിൽ ലോങ് ഗിയർ ഷാഫ്റ്റ്. പിന്നെ പറഞ്ഞത് റിബൺ പൊസിഷൻ ഇൻഡിക്കേറ്റർ അല്ലെങ്കിൽ കളർ ഇൻഡിക്കേറ്റർ ആണ്. റിബണിൻ്റെ ഏത് ഭാഗമാണ് ഉപയോഗിക്കുന്നതെന്ന് അറിയാൻ സാധിക്കുന്നു എന്ന് പറഞ്ഞു. ബ്ലൂ സ്പോട്ട് ഉണ്ട്, വൈറ്റ് ഡോട്ട്, ബ്ലൂ ഡോട്ട് ഉണ്ട്, വൈറ്റ് ഡോട്ട് ഉണ്ട്, വൈറ്റ് ഡാഷ് ഉണ്ട്, റെഡ് ഡോട്ട് ഉണ്ട്. റിബണിൻ്റെ ഏറ്റവും താഴ്ഭാഗത്തായിട്ട് വരുന്നത് ഏതാണ്? റെഡ് ഡോട്ടാണെന്ന് പറഞ്ഞു. ലാസ്റ്റ് പറഞ്ഞത് റിബൺ റിവേഴ്സ് പിന്നാണ്. ഒരു സ്പൂളിലെ റിബണ് പുറത്തേക്ക് പ്രസ്സാകുമ്പോൾ അത് മറുവശത്തെ സ്പൂളിലേക്ക് ഓട്ടോമാറ്റിക്കായി ചുറ്റും. അത് സാധ്യമല്ലാതെ വരുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്? റിബൺ റിവേഴ്സ് പിന്ന് യൂസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമുക്ക് എന്ത് പറയാം? റിബണിൻ്റെ ഓട്ടോമാറ്റിക് ചലനം സാധ്യമല്ലാതെ വരുമ്പോൾ റിബൺ റിവേഴ്സ് പിൻ ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇതിൻ്റെ കുറച്ച് ചോദ്യങ്ങൾ കൂടി നോക്കാം. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ റിബണിൻ്റെ കുറച്ച് നമ്മൾ പഠിച്ചില്ലേ, അപ്പോൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് പറയാം. റെഡ് പോർഷൻ ഓഫ് ദ ബൈകളർ റിബൺ നോർമലി ബി അറ്റ് ദി ഡാഷ്. എവിടെയാണ് റെഡ് പോർഷൻ വരുന്നത്? ബോട്ടമാണ്. ഓക്കെ, വിഡ്ത്ത് ഓഫ് എ ടൈപ്പ് റൈറ്റർ റിബൺ. ടൈപ്പ് റൈറ്റർ റിബണിൻ്റെ വിഡ്ത്ത് എത്രയാണ്? 1.27 സെൻറ്റിമീറ്റർ. ഇവിടെ സെൻറ്റിമീറ്ററിലാണ് എല്ലാ ഓപ്ഷനും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ 1.27 സെൻറ്റിമീറ്റർ. ഒരു ടൈപ്പ് റൈറ്റർ റിബണിൻ്റെ വീതി എത്രയാണ്? ഓക്കെ, 0.5 ഇഞ്ച്. നമ്മൾ ഹാഫ് ഇഞ്ച് എന്ന് പഠിച്ചില്ലേ, അതാണ് 0.5 ഇഞ്ച്. നോർമൽ വിഡ്ത്ത് ഓഫ് എ ടൈപ്പ് റൈറ്റർ റിബൺ. അപ്പോൾ ഇവിടെ മില്ലിമീറ്ററിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ 3നും പറഞ്ഞായിരുന്നു അല്ലേ, 13 മില്ലിമീറ്റർ എന്ന് പറഞ്ഞു, 1.27 സെൻറ്റിമീറ്റർ പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഇവിടെ മില്ലിമീറ്ററിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ 13 മില്ലിമീറ്റർ. വേർ ഈസ് ദ റിബൺ സെറ്റ് ഓൺ ദി ടൈപ്പ് റൈറ്റർ. എവിടെയാണ് റിബൺ സെറ്റ് കാണുന്നത്? സ്പൂളിലാണ്. സ്പൂൾ. ഓക്കെ, 2 color letters are stamping while using 2 color ribbon. It is called
bleeding. Two color letters are stamping while using two color ribbon. It is called bleeding. ഓക്കെ, ഒരു അക്ഷരത്തിൽ തന്നെ വ്യത്യസ്ത നിറങ്ങൾ പതിയുന്നതിനെ പറയുന്ന പേര് എന്താണ്? ബ്ലീഡിങ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. The movement of ribbon automatically from full spool to empty spool is known as ഓട്ടോമാറ്റിക് റിവേഴ്സ് മൂവ്മെൻറ്റ്. ഓക്കെ, നമ്മൾ റിബൺ മൂവ്മെൻറ്റിൻ്റെ 3 മൂവ്മെൻറ്റ് പറഞ്ഞു. അതിൽ ഓട്ടോമാറ്റിക് റിവേഴ്സ് മൂവ്മെൻറ്റ് എങ്ങോട്ടാണ് പോകുന്നത്? ഫുൾ സ്പൂളിൽ നിന്ന് എം ഡി സ്പൂളിലേക്ക് റിബൺ ഓട്ടോമാറ്റിക്കലി റൊട്ടേറ്റ് ആവുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഓട്ടോമാറ്റിക് റിവേഴ്സ് മൂവ്മെൻറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ്. ദ മൂവ്മെൻറ്റ് ഓഫ് റിബൺ ഓട്ടോമാറ്റിക്കലി ഫ്രം ഫുൾ സ്പൂൾ ടു എം ഡി സ്പൂൾ. അതാണ് നമ്മൾ പറഞ്ഞത്, ഓട്ടോമാറ്റിക് റിവേഴ്സ് മൂവ്മെൻറ്റ്. നെക്സ്റ്റ്, റിബൺ കാരിയർ ഈസ് ഫിക്സഡ് ബിഹൈൻഡ് ദി ടൈപ്പ് ഗൈഡ് ആണ്. ഓക്കെ, റിബൺ കാരിയർ ഈസ് ഫിക്സഡ് ബിഹൈൻഡ് ദി ഡാഷ്. അത് ടൈപ്പ് ഗൈഡ് ആണ്. ഓക്കെ, നെക്സ്റ്റ്. For cutting in the stencil paper, ribbon position indicator is put in the dash. സ്റ്റെൻസിൽ പേപ്പർ നമ്മൾ ഫോർ കട്ടിങ് ഇൻ ദി സ്റ്റെൻസിൽ പേപ്പർ റിബൺ പൊസിഷൻ ഇൻഡിക്കേറ്റർ ഈസ് പുട്ടിങ് ഇൻ ദി ഡാഷ്. സ്റ്റെൻസിൽ പേപ്പർ കട്ടിങ്ങിൻ്റെ സമയത്ത് നമ്മൾ റിബൺ പൊസിഷൻ ഇൻഡിക്കേറ്റർ ഏതിലാണ് ഇടുന്നതെന്നാണ് ചോദിക്കുന്നത്. ഓക്കെ, അത് വൈറ്റ് കളറിലാണ് ഇടുന്നത്. എന്തിലാണ്? വൈറ്റ് കളറിലാണ്. ഓക്കെ, അപ്പോൾ ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻ പറഞ്ഞിട്ടുണ്ട്, ഇനിയുണ്ട്. നമുക്കത് നെക്സ്റ്റ് ക്ലാസ്സിൽ നോക്കാം. ഓക്കെ, താങ്ക് യു.